ലോട്ടറി സമ്മാനമായി കോടിക്കണക്കിന് തുക ലഭിക്കുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ കോടികൾ ലഭിക്കാതെ കോടിക്കണക്കിന് രൂപ ചെലവിട്ട് ലോട്ടറി ടിക്കറ്റുകൾ എടുത്ത ആളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാൾ കണ്ണൂരിലെ കരിവള്ളൂരിലുണ്ട്. ഇടത്തരം കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന പി പി രാഘവനാണ് ലോട്ടറി അടിക്കാത്ത ആ കോടീശ്വരൻ. മൂന്നര കോടി രൂപയിലധികം ചെലവഴിച്ചാണ് 70-കാരനായ രാഘവൻ ഇതുവരെ ലോട്ടറി ടിക്കറ്റുകൾ എടുത്തത്. 18-ാമത്തെ വയസ്സിൽ ടിക്കറ്റുകൾക്ക് കേവലം 1 രൂപയുണ്ടായ കാലത്ത് തുടങ്ങിയതാണ് ഈ ശീലം. അതായത് 1970-ൽ. അത് ഇപ്രാവശ്യത്തെ ഓണം ബമ്പറിലും തെറ്റിച്ചില്ല. ദിവസവും 10-ൽ കുറയാതെ ടിക്കറ്റുകൾ എടുക്കാറുണ്ട്. നേരത്തെ നട്ടലിനേറ്റ ക്ഷതവും ജീവിതശൈലി രോഗങ്ങളും രാഘവനെ അലട്ടുന്നുണ്ട്. ഇക്കാരണത്താൽ കാഠിന്യം കൂടിയ ജോലികളൊന്നും ചെയ്യാനാവില്ലെങ്കിലും പറ്റുന്ന കൂലിപ്പണികൾക്ക് പോവാറുണ്ട്. ഇങ്ങനെ കിട്ടുന്ന പണത്തിന്റെ ഒരു വിഹിതമെടുത്താണ് ലോട്ടറി എടുക്കാറുള്ളത്. ചീട്ട് കളിക്കുന്നുണ്ടല്ലോ, അതുമാതിരി ലോട്ടറി ടിക്കറ്റ് എനിക്ക് അതിനോടൊരു ഭ്രമം. മറ്റേ അതിൽ പൈസ നേടുന്നു എന്നില്ലെന്നൊന്നല്ല, എത്ര കിട്ടുന്നു എന്നല്ല. ഇന്നിപ്പം 10 ടിക്കറ്റും എടുക്കാത്ത ദിവസമില്ല. ഇത്രയേറെ ലോട്ടറി ടിക്കറ്റുകൾ എടുത്തിട്ടും നാളിതുവരെ 5,000 രൂപയും അതിൽ കുറവും മാത്രമേ സമ്മാനത്തുകയായി ലഭിച്ചിട്ടുള്ളൂ എന്ന ചെറിയൊരു പരിഭവം ഇദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇതൊന്നും കാര്യമായി പ്രകടിപ്പിക്കാതെ ടിക്കറ്റുകൾ എടുക്കാൻ തുടങ്ങിയ കാലം തൊട്ട് ഇന്നോളമുള്ളതെല്ലാം പൊന്നുപോലെ കാത്തുവെച്ചിട്ടുണ്ട് ഈ 75-കാരൻ. ചാക്കുകളിലും ബാഗുകളിലുമാണ് ഇവ സൂക്ഷിച്ചിരിക്കുന്നത്. കത്തിച്ചു കളഞ്ഞുകൂടെയെന്ന് പലരും ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇതെല്ലാം എൻ്റെ സന്തോഷ മരുന്നുകളെന്നാണ് രാഘവന്റെ മറുപടി. ഏകദേശം കിട്ടുന്നില്ല, ഒരു 69-38 നമ്പർ വരാൻ സാധ്യതയുണ്ട്. ഇതിന് ഭാര്യ ശാന്തിയുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്. അടിക്കാത്ത ടിക്കറ്റുകൾ ഓരോന്നും പുറത്തെടുത്ത് കാണിക്കുമ്പോൾ രാഘവന്റെ മുഖത്ത് വിരിയുന്ന തിളക്കം ബമ്പർ അടിച്ചതിന് തുല്യമാണ്. ഈ അഭിനിവേശം തന്നെയാണ് രാഘവനെ വീണ്ടും ടിക്കറ്റുകൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ETV ഭാരത് കണ്ണൂർ.